എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമ്പൽ സമൃദ്ധിയുടെയും നന്മയുടെയും പ്രതീകമായിട്ടാണ് നമ്മൾ വിഷുവിനെ നോക്കിക്കാണുന്നത്. അതുപോലെ തന്നെ ഒരു പുതുവർഷത്തിൻ്റെ തുടക്കമായും നമ്മൾ വിഷുവിനെ നോക്കിക്കാണുന്നു. ഈ വിഷു കാലയളവിൽ പ്രകൃതി പോലും ഒരു പുതുജീവനമാണ് നേടുന്നത്. ഈ കാലയളവിൽ നമ്മുടെ ജീവിതത്തിലും പുതിയ പ്രതീക്ഷകളും പുതിയ നന്മകളും എല്ലാം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. കേരളത്തിലെ പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലൊന്നാണ് വിഷു. മേടമാസം 1-ാം തീയതിയാണ് നമ്മൾ വിഷു ആഘോഷിക്കുന്നത്. വിഷുവിൻ്റെ അന്ന് നമ്മൾ വിഷുക്കണി ഒരുക്കുന്നു. അതുപോലെ വിഷു കൈനീട്ടം, വിഷു സദ്യ, വിഷുക്കളികൾ ഇതെല്ലാമായി വളരെ സന്തോഷപൂർവ്വമായി നമ്മൾ വിഷുവിനെ അന്നേ ദിവസം വരവേൽക്കുന്നു. വിഷുവിൻ്റെ അന്നേ ദിവസം അതിരാവിലെ കണി കണ്ടാൽ ആ വർഷം മുഴുവനും നമുക്ക് നന്മയും ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകും എന്നതാണ് നമ്മുടെ വിശ്വാസം. വിഷുക്കണിക്കായി ഒരുക്കുന്ന ഓട്ടുരുളിയിൽ നമ്മൾ കായ്കനികളും ഫലങ്ങളും നെല്ലും വാൽക്കണ്ണാടി, അരി മുതലായവ വയ്ക്കുന്നു. ഇതെല്ലാം സമൃദ്ധിയുടെ സൂചകങ്ങളാണ്. ഇത് കണി കണ്ടുണരുമ്പോൾ ആ വർഷം മുഴുവനും നമുക്ക് സമൃദ്ധിയും നന്മയും ഉണ്ടാകും എന്ന് തന്നെയാണ് പറയുന്നത്. നമ്മുടെ കാർഷിക വിളവെടുപ്പ് ഉത്സവം കൂടിയാണ് നമ്മുടെ വിഷു എന്ന് പറയുന്നത്. വിഷുവുമായി ബന്ധപ്പെട്ട് ധാരാളം ഐതിഹ്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ച ദിവസമായിട്ടാണ് വിഷു എന്ന് പറയുന്നത്. അതായത് ദുഷ്ടനായ നരകാസുരനെ വധിച്ചതിലൂടെ തിന്മയുടെ മേൽ നന്മ നേടിയ വിജയമായി നമ്മൾ വിഷുവിനെ നോക്കിക്കാണുന്നു. അതുപോലെ രാമായണവുമായും ഇതിന് ബന്ധമുണ്ട്. രാവണന് മേൽ രാമൻ നേടിയ വിജയമായും നമ്മൾ വിഷുവിനെ നോക്കിക്കാണുന്നു. വിഷു എന്ന വാക്കിൻ്റെ അർത്ഥം തുല്യമായത് എന്നാണ്. തുല്യരാത്രിയും തുല്യ പകലുമുള്ള ഒരു ദിനമാണ് വിഷു എന്ന് പറയുന്നത്. ഭൂമധ്യരേഖയ്ക്ക് മുകളിലായി സൂര്യൻ വരുന്നു. അങ്ങനെയാണ് നമുക്ക് തുല്യരാത്രിയും തുല്യ പകലും ഉണ്ടാകുന്നത്. സൂര്യൻ മേടരാശിയിലേക്ക് പ്രവേശിക്കുന്നതിലൂടെ ഒരു പുതുചക്രവാളത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഒരു പുതിയ വർഷത്തിൻ്റെ തുടക്കമായി നമ്മൾ വിഷുവിനെ നോക്കിക്കാണുന്നത്. അങ്ങനെ ഈ വിഷു കാലയളവിൽ നമുക്ക് ഒരു പുതിയ ജീവിതവും പുതിയ മാറ്റങ്ങളും പുതിയ പ്രതീക്ഷകളും നന്മകളും എല്ലാം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്നാശംസിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷുവാശംസകൾ.